പണിക്ക് പോടാ. അല്ല പണിക്ക് പോയി കഴിക്ക്. അല്ല പച്ചറച്ചി കൊത്തി വലിച്ചിരുന്നത് അപ്പന്റെ ഏത് ആഗ്രഹവും ഈ ജിൻഡോ നടത്തി തരും. ഈ ജിജോയ് ഉറപ്പാണോ? എന്നാ പറയാം. മനസ്സിലാവണില്ല. മുഴുവൻ കൊത്തി വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ നിന്ന് എക്സ്ട്രാ പീസ് കട്ടോണ്ടായിട്ട് അത്ര വിലയില്ലാത്തൊരൊന്നും അല്ല ഞങ്ങൾ. അതല്ല, അത് പറയുമ്പോ എല്ലാം പറയണമല്ലോ. വീട്ടുകാരോടല്ലേ മറ്റേ കട്ടെടുത്ത് പറയാം. നിങ്ങളെ വീട്ടിലോട് നിങ്ങളെ വീട്ടിലോട് കട്ടെടുത്ത് വാക്ക് ഉപയോഗിക്കല്ലേ. പിന്നെ എന്താ പ്രശ്നം? മഹേഷേട്ടാ, ഇതൊന്നും അത്ര നല്ലതല്ല. ഇതൊരു വീടാ. പിന്നെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ എക്സ്ട്രാ പീസ് കൊണ്ടേ കട്ടുണ്ടോ തന്നെ പറയാ. ഞങ്ങളവിടെ മുന്നിൽ നടത്ത് അതിനെ കട്ടൊന്നിട്ട് പറയണ. ചീത്തപ്പേരുണ്ടാക്കാൻ വേറെ ഒന്നും വേണ്ട. ആ ചീത്തപ്പേര് ഞങ്ങൾ സഹിച്ചു. മുന്നിൽ കട്ടുണ്ടേ നീ നിന്റെ വേറെ ഇയാളെന്താ ഈ പറയണ? മുന്നിൽ നിന്ന് കട്ടുണ്ടേ. അതിന് ഇതാണോ വഴി? എന്നാ പിന്നെ നീ അപ്പനോട് ചോദിക്കേ, അവൻ നിന്റെ വലിയ കൂട്ടുകാരനല്ലേ. ആൾക്ക് എടുത്തതിൽ പ്രശ്നമില്ല, അത് ചൂണ്ടിക്കാണിക്കുമ്പോ കട്ടുകൊണ്ടെന്ന് പറയുമ്പോ ആൾക്ക് പ്രശ്നം. എന്നാൽ ചെയ്യാണ്ടിരുന്നാ പോരെ. ഏയ് അങ്ങനൊന്നുമില്ല സാർ. മോളെ, നമ്മളത്ര പ്രശ്നക്കാരനല്ല കേട്ടോ. അത് ശരി. വെറുതെ അല്ല നിനക്ക് കറക്റ്റ് കഴുകുന്ന ശവന്തീനി എന്ന് പറഞ്ഞ ഇത് കിട്ടിയത്. ഒരാളെങ്ങനെയാ ഒരു പാവം, പക്ഷെ ഇടക്ക് മോളായിട്ടൊന്ന് കോർക്കും. അപ്പൊ ആള് ടറവാ. എന്ത് കിട്ടിയാലും കൊത്തി വലിച്ചു തിന്നാ. അത് കണ്ട് കൊത്തി വലിച്ചു തിന്ന ആരാന്ന്? ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ തെളിവ് കൊടുക്കാല്ല. അതിൽ വന്നിട്ട് പച്ചറച്ചി എന്ന് പറഞ്ഞത് ഇപ്പൊ കറക്റ്റ് കണ്ടല്ലോ. കൊത്തി വലിച്ചു തിന്ന ആരാന്ന് ഇപ്പൊ കറക്റ്റ് കണ്ട എല്ലാരും കണ്ടതാ. അപ്പൊ തട്ടിപ്പാണല്ലേ? തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്. മനസ്സിലായില്ലേ? പണി നോക്കടാ. ഞാൻ എന്റെ പണി നോക്കിക്കോളാം. പണി നോക്കാം. സാറ് ഇവൻ തരുന്ന പണിയെല്ലാം കൂടെ ഏറ്റുപിടിക്കല്ലേ. ആ ബാലായ സാറിനെ സൂചിപ്പിച്ച് കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവ മഹാ സോപ്പാണ്, കൂടെ തേപ്പ്. നിങ്ങൾ ഇപ്പൊ കൊത്തി വലിച്ചു കൊണ്ടപ്പോ ഞാൻ കണ്ടതാ. എന്തൊരു കേസ് വന്നാലും അയ്മന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കിയാണ് എടുക്കുക. എന്ത് കേസ്? സത്യേട്ടാ പറഞ്ഞ ഇന്നത്തോടെ എല്ലാം തീർന്നു. മനസ്സിലായോ? അലമ്പുണ്ടാക്കുന്നോണ്ട് പ്രശ്നമില്ല, ചൂണ്ടിക്കാണിച്ച പ്രശ്നമായി. അപ്പൊ ശീലായി പോയി, മാറ്റിക്കോളാം. മാറ്റണ്ട.